ഞങ്ങൾ ഇവിടെ നിന്നൊരു ജ്യൂസ് കുടിക്കാമെന്ന് കരുതി. ജ്യൂസ് അതിനെന്താ പറയുന്നത്? മാന്ത്രനാരകത്തിൻ്റെ ജ്യൂസാണ്. പോംഗ്രാനൈറ്റ് ജ്യൂസ്. ഫ്രഷായിട്ട് അടിച്ചു തരുന്ന ജ്യൂസാണ്. വാട്ട് ഈസ് ദിസ്? Saffron made lipstick. This one, this is Moroccan burger toothpick after eating. Okay. Garden, this is anise. Anise. You can grind it in the garden. What kind of things is that? Anise. Anise. ഹായ്. അപ്പോൾ ഞങ്ങൾ സൂക്ക് അൽ ഹാദ് ലക്ഷ്യമാക്കിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു 46 മിനിറ്റ് നടക്കാനുണ്ട് സൂക്ക് അൽ ഹാദിലേക്ക്. ഒരു 3.5-4 കിലോമീറ്ററോളം വരും. അപ്പോൾ സ്വിമ്മിംഗ് വിത്ത് നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മൊറോക്കയിലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റായ സൂക്ക് അൽ ഹാദ് കാണാനാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാണുന്ന കാഴ്ചകളാണ് മൊറോക്കയിൽ. ഈ അഗാദിറിലെ റോഡുകളൊക്കെ, ടൗണിലെ റോഡുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ വില്ലേജുകളിൽ എങ്ങനെയാണെന്ന് അറിയില്ല. അഗാദിർ സിറ്റിയുടെ കാഴ്ചകളാണിത്. ഇവിടെ യൂറോപ്പിലൊക്കെ കാണുന്ന പോലെ പെഡസ്ട്രിയൻസിന് നടക്കാനും സൈക്ലിസ്റ്റിനൊക്കെ പോകാനൊക്കെ ആയിട്ടുള്ള പ്രത്യേക ലൈനൊക്കെ ഉണ്ട് കേട്ടോ. ഈ ബ്ലൂ ലൈൻ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ പുറകിലായിട്ട് റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട് ഒരെണ്ണം. ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട് ഈ സ്ട്രീറ്റിൽ. ഈ കാണുന്നത് ടൂറിസ്റ്റ് ആൻഡ് ട്രാവൽസിൻ്റെ ഒരു ഓഫീസാണ്. അങ്ങ് ദൂരെയായിട്ടൊരു മിനാരം കാണാണ്ട്, ഒരു മോസ്കിൻ്റെയാണ്. ആ ഭാഗത്തേക്കൊന്ന് നടന്നു നോക്കാം. ഇത് അഗാദിറിലെ ലെബനൻ മോസ്കാണ്. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ കാണുന്നൊരു വ്യൂസാണ് മാർക്കറ്റിലേക്ക്. ഇത്രയും കഠിനമായ ചൂടിനിടയ്ക്കും ഈ മരങ്ങളൊക്കെ ഇങ്ങനെ പച്ചപ്പിൽ നിൽക്കുന്നത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. മൊറോക്കോയിലൊരു പോസ്റ്റ് ഓഫീസാണ് ഈ കാണുന്നത് നമ്മുടെ നേരെ മുൻപിലായിട്ട്. ഇനിയും കുറേ ദൂരം നടക്കാണ്ട് മാർക്കറ്റിലേക്ക്. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ദൂരം കൂടെ ഉണ്ട് നടക്കുക അല്ലേ? ഇവിടെ എല്ലാ റോഡിന്റെ രീതിയിലൊക്കെ ഇങ്ങനെ ഈന്തപ്പനയാണോ ഏത് പനിയാണെന്ന് അറിയില്ല, പന വെച്ചിട്ടുണ്ട് അല്ലേ? ഇവിടുത്തെ ലോക്കൽ ഏരിയയാണ്. ഞങ്ങൾ ഗൂഗിൾ നോക്കിയിട്ടാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മാർക്കറ്റിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ഗല്ലികളൊക്കെയാണ് കാണിക്കുന്നത്. ഈ ഗല്ലികളുടെ ഉള്ളിൽ കൂടെയൊക്കെയാണ് ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ലോക്കൽ ഏരിയയാണ് ഇതൊക്കെ. വീടുകളാണ് ഇതൊക്കെ. മെയിൻ റോഡിലേക്ക് ഒന്ന് ചാടുന്നുണ്ട്. ഇവിടുത്തെ ടാക്സികളാണിത്. ടാക്സികളുടെ കളറാണിത്. ഒരു പിങ്കും അല്ല ചുവപ്പും അല്ലാത്ത രീതിയിലുള്ള കളറാണ്. നടക്കുന്ന ഫുട്പാത്തൊക്കെ നല്ല വൃത്തിയിട്ട് കിടക്കുന്നുണ്ട്. പക്ഷെ തിരക്കുണ്ട് ഇവിടെ ഫുട്പാത്തിലൊക്കെ. നമ്മൾ മാർക്കറ്റിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാണുന്ന ദൃശ്യങ്ങളാണ് നമ്മുടെ പഴയ കാലത്തെ പട്ടാളം റോട്ടിലൊക്കെ കാണുന്ന പോലെ വണ്ടികളൊക്കെ ഇങ്ങനെ റിപ്പയർ ചെയ്യാനും അതിനൊക്കെ വെച്ചിട്ടുണ്ട്. 100-200 മീറ്റർ കൂടെ ഉള്ളൂ ഇനി മാർക്കറ്റിലേക്ക്. പട്ടാളം റോഡ് ഞാൻ ഉദ്ദേശിച്ചത് തൃശ്ശൂർ പട്ടാളം റോഡാണ് കേട്ടോ, പഴയ കാലത്തെ. ഇതാണ് സൂക്ക് അല്ലേ? എന്നാൽ ഞങ്ങൾ സൂക്കിൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. സൂക്ക് അൽ ഹാദ് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. വലിയ ഗേറ്റൊക്കെയാണ്. ഗേറ്റ് ഒരു പരിതാപകരമായ അവസ്ഥയിലാണ്. ഇതിൽ തന്നെയായിരിക്കും അല്ലേ എക്സിറ്റ്? അല്ല എക്സിറ്റ് അല്ലേ, എൻ്ററിങ് എന്ന് പറയുന്നതിന് പകരം എക്സിറ്റ് എന്നൊക്കെ പറയണേ. സൂക്ക് അൽ ഹാദ്. ഈ വോളുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിലായിരിക്കും വേണമെങ്കിൽ സൂക്ക്.
അപ്പോൾ ഈ ഇതിലേക്ക് കിടക്കാൻ വേറൊരു ഗേറ്റ്, അത് കഴിഞ്ഞിട്ട് വേറൊരു ഗേറ്റ് ഉണ്ട്. പഴയ കാലത്തെ ഒരു രീതികളായിരിക്കും ഇതൊക്കെ അല്ലേ? പഴയ കാലത്തെ രീതികളായിരിക്കും. പിന്നെ ഇതൊരു മുസ്ലിം കൺട്രി ആണല്ലോ, അപ്പോൾ പിന്നെ അതിൻ്റെതായ ഒരു വ്യത്യസ്തതകളുണ്ട്. ശരി. പഴയ കാലത്ത് വലിയ കോട്ടയ്ക്കൊക്കെ കവാടമുണ്ടാക്കി വയ്ക്കുന്ന പോലെ ഉണ്ടല്ലേ. ഇതിന് പല ഭാഗത്തായിട്ട് കുറേ ഗേറ്റുകളുണ്ട്. അതിലൊരു ഗേറ്റാണിത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് കടന്നു നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ കിടക്കണം. അതെ, അപ്പുറത്ത് പോയാൽ മതിയോ? അപ്പുറത്തോടെ പോകാം അല്ലേ? അപ്പം ഞങ്ങൾ തീരുമാനം മാറ്റി അപ്പുറത്തെ ഗേറ്റിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. ഇവിടെ ഒരു സെക്കൻഡ് എൻട്രൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ കോർണറിൽ പോയിട്ട് ഉള്ള എൻട്രൻസിൽ പോകാനാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുള്ളിലേക്കും കിടക്കാം, സെക്കൻഡ് എൻട്രൻസിൽ കൂടെ. അതിനുള്ളിൽ ഇതിൽ കൂടെ നോക്കുമ്പോൾ നമ്മൾ ഭയങ്കര തിരക്കാണല്ലോ. അതിനുള്ളിൽ കിടന്ന് ഭയങ്കര തിരക്കായിരിക്കില്ല. ഇതിൻ്റെ പുറത്തൊക്കെ ഭയങ്കര ശാന്തമായിട്ട് കിടക്കുന്നുണ്ട്. നമ്മളപ്പോൾ സൂക്ക് അൽ ഹാദിൻ്റെ ഉള്ളിലേക്ക് കിടന്നിട്ടുണ്ട്. ഞങ്ങളൊരു തേർഡ് എൻട്രൻസിൽ കൂടെ കടന്നത്. ഇവിടെ കടന്നു വരുമ്പോൾ തന്നെ ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ വെക്കുന്ന ഈത്തപ്പഴങ്ങളാണെന്നുണ്ടല്ലോ ഇതൊക്കെ. ഒലിവാണോ? ഒലിവിൻ്റെ ഷോപ്പുകളാണ്. ഒലിവ് ഇവിടെ മീറ്റൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നൊരു സ്ഥലം കാണാനുണ്ട്. കുറേ ദൂരമുണ്ട്. ഇതിലേ പോകണോ അതിലേ പോകണോ? നമുക്ക് ഏതിലേ പോകേണ്ടതെന്ന് തീരുമാനിച്ചിട്ട് വേണം പോകാനായിട്ട്. ഇതിലേ നടക്കാം. ഇതിലേ നടന്നു നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഏതിലേ പോകണമെന്ന് നമുക്കൊരു ധാരണയില്ല. ഇതൊക്കെ മീറ്റ് ഷോപ്പാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്. പല രീതിയിലുള്ള മീറ്റ് ഉണ്ട് ഇവിടെ. തലയൊക്കെ അങ്ങനെ തന്നെ വെട്ടി വെച്ചിട്ടുണ്ടല്ലേ? ശരി. അത് മീറ്റിൻ്റെ ഏരിയ ആണല്ലേ കംപ്ലീറ്റ്? മീറ്റ് വെക്കുന്ന ഏരിയ. ആളുകൾ ധാരാളം ക്യൂ നിന്നൊക്കെ മേടിക്കണമല്ലോ മീറ്റൊക്കെ. പച്ചക്കറിയുടെ ഏരിയ ആണെന്നുണ്ടല്ലേ? വെജിറ്റബിൾ സെക്ഷനാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. ഇത് ഹെർബാണെന്നാണ്. ഹെർബ്, കുറേ വെറൈറ്റി ഹെർബുകളുണ്ട്. Hi, it's okay. Let's show you some information. Come on, have a look. You know what is this? ആള് നമ്മളെ വിളിച്ച് ഇൻഫർമേഷൻ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. This is Moroccan verbal lipstick, natural lipstick. Oh, Saffron made. what is this? Saffron made Lipstick. And this is Moroccan verbal toothpick after eat. Oh, Now garden this is anise. Anise. You can grind it in the garden. What kind of seeds is that? Anise. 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 Okay. And this is pomix for the feet, for scraping. Oh, yeah. You touch. Okay. This is brimstone for the feet. Yeah. And we have this one. This is alarm stone. You know alarm stone after Stone. shaving. Okay, This okay. one is stop burning. Okay. Stop bleeding also. Oh, Yeah, so yeah, yeah. bleeding as well. Yeah. And this is Moroccan tea mix, berber tea. And we Berber. have mint, one, berber tea, Sahara, and green tea. This one is So called you're Moroccan adding tea. all of those. Yes, 5 tea Okay. mix. It's not too sweet. Okay. This is berber tea. Oh, nice smell. And this one, sana. You know sana? Sana. Flower. You boil it like tea with hot water and then you drink it. 10 minutes to go to toilet directly and correctly. Okay. Yes. Oh, okay. What is this? Sana. Laxative. And this is pomegranate flower. It's good for Pomegranate, stomach, eat and the gas. And that one is good for somebody. You make it bad music in the night. Stop snoring. This is Not snoring. yeah. This is not drinking it. Eat with hot water, inhale it. And that What's one. that actually? And that What's that one actually? snoring. No, that's a name. Name in Arabic. This with nil haluf. This name in nil haluf in Arabic. This is good for snoring. You don't know the English name, do you? No, I don't have name in English. This one. And this And this is it's called lagarance to be slim, to lose weight. Okay. You know how can you use it to take 200 grams, 2 liter water, and then you boil it 20 minutes and 20 put it in the bottle. Okay. Drink it cold, 1 glass morning, 1 glass evening. 1 week, you know, you lose weight. And this is cinnamon stick, and we have chamomile. You know chamomile? Chamomile, it's good for sleep. chamomile. Help you to Oh, sleep okay. right away. Chamomile. And this is ginseng. This is ginseng. It's good for memory, good for energy. Okay. And we have hibiscus. You know hibiscus? Oh yeah, yeah. Good for yeah. blood pressure, good for heart, good for bleeding. Okay. Give you more bleeding. And this is coriander. Coriander, yeah. Coriander. Yeah, we know. And we have this is incense. You know incense, amber incense to burn it with fire and then to smell.
It's good for brand. stress and nervous. This one. This is also incense. And this is mascara and eyeliner. It's eyeliner. Okay. You put it here and then you do it. Okay. Okay. Mascara with eyeliner. And we have spices. Stuff here. Okay. Eucalyptus. It's good for sinus, Yeah. cold, asthma, brush. You know how can you use it? You put it in the hot water, inhale it. Yes. And we have argan oil. Argan oil. And this one. Show me argan oil. I show you argan. Come on. We have argan oil. This one. Mm-hmm. This is cosmetic. It's good for hair and skin, face, massage. You can do it for everything. Is original, yeah? Yes, 100% with certificate, my friend. Yes, certificate. Okay. It's good one. Can you like What's to try that? it? No, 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 no. no, it's okay. If you like to. How much this? Argan original. You know how I argan oil original. No. Argan original. When you put it in the skin, you Yeah. put it in the skin. I can't see. It's going on the side. Inside. Yeah, this is argan What's the oil. benefits? This one is bio oregano So what it will do though? for hair, skin. Make it your long hair Oh, and okay. soft and strong hair. Okay. It's good for skin. Good for skin as well. Yes. For face. How much is this? One bottle or three? Oh no, we won't be able to. We have only backpack here. Yeah, We have three and we have one. What do you like? How much? How much it is actually? This 100 dirham. 100 dirham. Moroccan price each. Each 100. Each 100 dirham. Oh, that's Okay. That's too much. Excuse me, this is good one. Mhm. Pure one. Okay. In factory more expensive than market is here. Mhm. Cheaper in market cheap. So, I make it 90 each. We are come 90 back. each, no problem. 90 dirham No, each. 90 dirhams No, too much. It's too much. We are Each, coming there, no. no problem, bro. We'll come back, We come yeah. back. Okay. Thank you. Thank you. How much less price? Hello, sorry. Veda. It's okay. I told you 100 dirham. 3 bottle, yeah. നമുക്ക് വേണ്ടി പേടിക്കുന്നതല്ല. ഞങ്ങളിപ്പോൾ അവൻ അവിടെ ഞങ്ങളിങ്ങനെ പിന്നാലെ വന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. Hello. 3 bottle. I make it 60 each, no problem. 3 bottle 120, okay? 130. No. No, Bro. 180. Bro, we are give the 100 euro. Can you give the 100 dirham. 100 dirham? Can you give the 3 bottle? 300. I'm sorry. ഞങ്ങളോടത് ഞങ്ങൾ പിടിപ്പിക്കാനുള്ളൊരു ഉദ്ദേശത്തിലാണ്. അവന് കുറേ ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണെന്ന് ഞങ്ങൾ നേരത്തെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ടത് മേടിക്കാതെ പോകുന്നത്. ഡേറ്റ് ഫ്രൂട്ട്സൊക്കെ ഉണ്ട് ഇവിടെ. ഈ പാത്രങ്ങളുടെയൊക്കെ ഒരു സെക്ഷനാണത്. വ്യത്യസ്തമായ രൂപങ്ങളാണ് ഈ പാത്രങ്ങൾക്കൊക്കെ. Moroccan tea serve ചെയ്യുന്നത്. മൊറോക്കൻ ടീ സെർവ് ചെയ്യുന്നതല്ലേ? ശരി. Malaikum. Fine. It's okay. Thank you. Thank you. സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളത് പിടിപ്പിക്കാൻ നോക്കും. പിന്നെ നമ്മളത് മേടിക്കാൻ പോകണം. എല്ലായിടത്തും ഇങ്ങനെ ഹെർബായിട്ടുള്ള Moroccan oil, argan oil. ആർഗാനോയിൽ ചോദിക്കണം. ചെരുപ്പുകളൊക്കെ ഉണ്ട്. പിടിപ്പിക്കും. ചോദിച്ചു നോക്കാം. ചോദിച്ചു നോക്കി ആർഗാനോയിൽ എന്താ വില ചോദിച്ചാൽ മതി. ഒറിജിനലാണോ? ആർഗാനോയിൽ ഉണ്ടാക്കുന്ന രൂപമൊക്കെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പെൺകൊച്ചി ഞങ്ങളെ കൊണ്ടത് പിടിപ്പിക്കാനുള്ളൊരു ഉദ്ദേശമാണ്. എന്തായാലും ഒരെണ്ണം മേടിക്കണം. നന്നായി എക്സ്പ്ലെയിനൊക്കെ ചെയ്ത് തരുന്നുണ്ട്. വിച്ച് വൺ? 25 dirham ബോട്ടിൽ? 25 dirham. ഒറിജിനലാണോ അത്? ഓക്കെ, 25 dirham. മറ്റേ 2 മേടിക്കുന്നു. അതായത് മതി, ഒരെണ്ണം മതി. This one 100 milli. This one only 50 milli. Yes. And this one it's 250 milli. അർഗാനോയിൽ ഉണ്ടാക്കുന്ന മെഷീൻ ഉണ്ട് ഇവിടെ. ആ അർഗാനോയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത് നമുക്ക്. അതിലൂടെയാണ് അവർ അർഗാനോയിൽ ഉണ്ടാക്കുന്നത്. എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ഒരു അർഗാനോയിൽ മേടിച്ചു. നേരത്തെ ആ ചെറുക്കനോട് ബാർഗെയിൻ ചെയ്തിട്ട് അവൻ 70 എത്തിയത്. പക്ഷെ ഇവിടുന്ന് അർഗാനോയിൽ ഈ കൊച്ച് 40 ദിർഹംസിന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം വെറൈറ്റി ആയിട്ടുള്ള കുറച്ച്
പാത്രങ്ങൾ ഇരിക്കുന്ന കണ്ടുകൊണ്ടോ, അതുകൊണ്ട് ഇങ്ങനെ ഇത് പകർത്താന്ന് കരുതി. നല്ല ഭംഗിയുണ്ടല്ലോ ഇത് കാണാനായിട്ട്. ഈ വലിയ വലിയ സ്ഥലങ്ങളിൽ ഗ്ലാസ് ആണോ അത്? എടുക്കണ്ട, അത് പൊട്ടും ചിലപ്പോൾ. ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ഡേറ്റ്സ് മേടിക്കുകയാണ്. ഇവിടെ മൊറോക്കൻ ഡേറ്റ്സ് ഉണ്ട്, അതല്ലാത്ത ഡേറ്റ്സുകളൊക്കെ ഉണ്ട്. സ്വീറ്റ്സ് കണ്ടമാനുണ്ട്. Can you give me this some food? How much this one? 80 dirham for one. ഇവിടെ പല പല ഷോപ്പുകളുണ്ട്. കണ്ണാടകൾ കിട്ടുന്ന ഷോപ്പുകളുണ്ട്, തൊപ്പികൾ. ഇവിടെ വഴിയരിയിൽ ഇങ്ങനെ ഫ്രഷ് ജ്യൂസൊക്കെ കൊടുക്കുന്ന സ്ഥലമുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെ നിന്നൊരു ജ്യൂസ് കുടിക്കാമെന്ന് കരുതി. ജ്യൂസ് അതിനെന്ന് പറയുന്നത് മാന്തള നാരകത്തിൻ്റെ ജ്യൂസാണ്, പോംഗ്രാനൈറ്റ് ജ്യൂസ്. ഫ്രഷായിട്ട് അടിച്ച് തരുന്ന ജ്യൂസാണ്. അധികം വിലയൊന്നുമില്ല. ഇവർ 25 ദിർഹമാണ് പറയുന്നത് അല്ലേ? 25 ദിർഹം. അപ്പോൾ ഫ്രഷ് ജ്യൂസ് എങ്ങനെയാണെന്ന് നോക്കാം. മിക്സ് ചെയ്തിട്ടാണല്ലേ? മിക്സ് ചെയ്തിട്ട് ഓറഞ്ചും കൂടെ മിക്സ് ചെയ്തിട്ട്. ഓക്കെ, കുടിച്ച് നോക്കി എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് നോക്കിയേക്ക്. എങ്ങനെയുണ്ട്? മധുരമൊക്കെ ഉണ്ടോ? നല്ലതാണോ? നല്ലതാണല്ലേ? കൊള്ളാം അല്ലേ? ഞങ്ങൾ ഈ മാർക്കറ്റിൻ്റെ വേറൊരു ഭാഗത്താണ്. ഇത് ഫർണിച്ചറും ഈ കാർപ്പറ്റൊക്കെ വെക്കുന്നൊരു ഭാഗമാണ് ഈ കാണുന്നത്. ഫർണിച്ചറൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഫർണിച്ചറൊക്കെ വെക്കുന്നൊരു സ്ഥലമാണിത്. അതുകൊണ്ട് ഇപ്പുറത്ത് നല്ല രസമുള്ള കാർപ്പറ്റുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു ആർട്ട് ഗാലറി പോലൊരു സ്ഥലമുണ്ട്. ചിത്രങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്. ഈ പിക്ചറൊക്കെ കാണാനായിട്ട് ക്യാൻവാസാണ്. വീട്ടിലെ കൊണ്ട് വയ്ക്കാനായിട്ട് നല്ല ഭംഗിയുള്ള പിക്ചറുകളാണ് ഇതൊക്കെ. പല വെറൈറ്റി പിക്ചറുകളാണ്. മോഡേൺ ആർട്ടാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്? ഷോപ്പൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇത് വലിയൊരു മാർക്കറ്റാണ് കേട്ടോ. ഇതിൽ ഇവിടെ കിട്ടാത്ത സാധനങ്ങളില്ല, എന്തും കിട്ടും ഇവിടെ. ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ചെരുപ്പിൻ്റെയൊക്കെയാണ്. ഷൂസ്, പലതരത്തിലുള്ള സെക്ഷനുകളുണ്ട് ഇവിടെ. ഞങ്ങളൊരു സോവിനീർ ഷോപ്പിൽ കയറിയതാണ്. ഇവിടുന്ന് ഞങ്ങൾക്ക് മൊറോക്കയുടെ ഒരു സിമ്പിൾ എന്തെങ്കിലും മേടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം മേടിക്കാമെന്ന് കരുതിയിട്ട്. ഇത് നല്ലതാണെന്നോ അല്ലേ? മൊറോക്കോയിൽ വന്നതിൻ്റെ ഒരു പിക്ചറൊക്കെ ഉണ്ടല്ലേ? കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. സിൽവർ ജ്വല്ലറി സാധനങ്ങളൊക്കെ ഉണ്ട്. താങ്ക് യു. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ നിന്ന് അഗാദിറിൻ്റെ ഒരു സിമ്പിൾ മേടിച്ചിട്ടുണ്ട് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ഈ മാർക്കറ്റിനുള്ളിലത്തെ പർച്ചേസിംഗ് ഒക്കെ അവസാനിപ്പിച്ച് വേറൊരു ഗേറ്റിൽ കൂടെ ഇങ്ങനെ പുറത്തേക്ക് കടന്നിരിക്കുകയാണ്. കുറേ നേരം ഞങ്ങൾ അതിനുള്ളിൽ ഇപ്പോൾ എത്ര 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? 2 മണിക്കൂറിൽ മേലെയുണ്ടല്ലേ? അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ച് ഇനി വീണ്ടും റൂമിലേക്ക് പോവാണ്. ഈ ഗേറ്റ് കൂടെ കടന്നപ്പോൾ ഈ സ്ട്രീറ്റ് കാണാനായിട്ട് വേറൊരു വൈബാണല്ലേ? വേറൊരു വൈബാണത് ഈ സ്ട്രീറ്റ് കാണാനായിട്ട്. എന്തായാലും ഞങ്ങളുടെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി മൊറോക്കയിലെ അടുത്ത കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ചുട്ട വെയിലാണ് കേട്ടോ. അതുകൊണ്ട് കണ്ണിങ്ങനെ ഇരിക്കുന്നത്, കണ്ണിങ്ങനെ അടഞ്ഞു പോവാണ്, നോക്കാൻ പറ്റണില്ല.